ഹലോ ഗൈസ്, നമ്മൾ ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാട്ടിനുള്ളിലാണ്. ആക്ച്വലി നമ്മളിവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻസെയിൻ ബൈക്കിൻ്റെ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ആ ബൈക്ക് ഏതാണെന്ന് നിങ്ങൾക്ക് ഏതായാലും ഞാൻ പറഞ്ഞുതരാം. INTERCEPTOR 650 ആർക്കും സ്വന്തമാക്കണമെന്ന് തോന്നിപ്പോകുന്ന ഒരു ബൈക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ ഗൈസ്, നമ്മളിതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊന്നും അല്ല ചെയ്യാൻ പോകുന്നത്. കാരണം റിവ്യൂസൊക്കെ നിങ്ങൾ കണ്ട് മടുത്തിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ മാസ്കും കണ്ണടൊക്കെ വെച്ച് നിങ്ങൾക്ക് ആരെയൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അത് ഞാൻ തന്നെയാണ് ഗൈസ്. സോ നമ്മളെ കുറച്ച് വീഡിയോസും കുറച്ച് എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ്സും ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. നമ്മുടെ എന്താ പറയുക, നമ്മൾ എൻ്റർടൈൻമെൻറ്റ്, അതായത് ഇറ്റ്സ് അവർ എൻ്റർടൈൻമെൻറ്റ് ഗൈസ്. അപ്പോൾ നീ ആ സൗണ്ട് ഒന്ന് ഓണാക്കടാ. ഇതിൻ്റെ സൗണ്ട് അങ്ങോട്ട് പൊട്ടട്ടെ. ഓണി 2 പുട്ടുമിറ്റിന്ന് വരുന്ന സൗണ്ട് കിട്ടാൻ വേണ്ടി ഈയൊരു എൻ്റെ പൊന്നെ വേറെ ലെവൽ. എൻ്റെ പൊന്ന് ഗൈസ്, I hope you guys enjoyed this video. Let's find out. Bye.